ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ക്രിസ്മസ് ഒക്കെ ഇല്ലയോ, അപ്പം ഞങ്ങള് ഒരു ക്രിസ്മസ് ട്രീയും പുൽക്കൂടും അതിന്റെ സാധനങ്ങളും എല്ലാം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതെല്ലാം അവരൊരു കുട്ടി ചാക്കിലാക്കിയാണ് തന്നേക്കുന്നത്. സെറ്റ് ചെയ്യാൻ പോവാണ്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ തന്നെ ഇത് സെറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് ആദ്യം ഇതൊന്ന് അൺബോക്സ് ചെയ്യാം, ഇതിന്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇത് നമ്മുടെ പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ലൈറ്റ് ആണ്. നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതാണ് ഇതിന്റെ ലൈറ്റ്. ഇത് നമ്മുടെ പുൽക്കൂടിന്റെ അകത്ത് വെക്കുന്ന ആട്ടിൻകുട്ടി. കാണാൻ പറ്റുന്ന കൊറേ സംഭവങ്ങളുണ്ട്. നോക്കാവേ, ഇത് നമ്മുടെ ക്രിസ്മസ് ട്രീക്കകത്ത് വെക്കുന്ന സ്റ്റാർസ്. നമ്മൾ 6 വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ സെറ്റ് ചെയ്ത് വരുമ്പോ ഇതെല്ലാം സെപ്പറേറ്റാ, അല്ലാതെ എല്ലാം അതിന്റെ കൂടെ ഉള്ളതല്ല. നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്ത് എടുക്കാവുന്നുള്ളതേ ഉള്ളു. ഇത് ഇത്രയാ നമ്മള് ക്രിസ്മസ് ട്രീക്കകത്ത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാർസ്. ഇത് നമ്മുടെ ബെല്ലാണ്, നമ്മുടെ ക്രിസ്മസ് ട്രീക്കകത്ത് വെക്കുന്നതാണ്. ഇതും ഇതുപോലെ മാലാകെ കാണിച്ചിട്ട് യേശു. ഇതും നമ്മുടെ ക്രിസ്മസ് ട്രീക്കകത്തെ ഗിഫ്റ്റും അതിൽ ഡെക്കറേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബോളും അതാണ്. ഇത് നമ്മുടെ പുൽക്കൂടാണ്. ചെറിയ പുൽക്കൂടാ വാങ്ങിയത്, കാരണം നമ്മുടെ ക്രിസ്മസ് ട്രീയും അത്യാവശ്യം വലിപ്പമേ ഉള്ളു. അപ്പൊ അതുമായിട്ടൊന്ന് മാച്ചായി പോകുന്ന ടൈപ്പില് ചെറിയ ഒരു പുൽക്കൂടാ മേടിച്ചത്. പിന്നെ ഇത് നമ്മുടെ മെയിൻ ആളാണ് സാന്റ. ഇത് നമ്മുടെ ക്രിസ്മസ് ട്രീയിൽ വെക്കാനുള്ളതാണ്. ഇത് നമ്മള് 4 സാന്തയാണ് മേടിച്ചേക്കുന്നത്. വേണ്ട, ഇത്രയുള്ളൂ, തീർന്നു. ഇനി ഇതെന്താ? ഇത് ചെറിയ ഒരു എന്തോ ക്ലിപ്പിന്റെ എന്തോ ബാക്കിയാ, നമുക്ക് ഇതിന്ന് കിട്ടിയതാ എന്തോന്ന് അറിയത്തില്ല. ഇത് നമ്മുടെ പുൽക്കൂടിന്റെ അകത്ത് വെക്കുന്ന ഈ ചെറിയ ചെറിയ സംഭവങ്ങളുണ്ടല്ലോ, അത് വന്ന പെട്ടിയാണ്. ഇതെല്ലാം വിഷയമെടുത്ത് പുറത്ത് നിരത്തി കഴിഞ്ഞു. അതേണ്ട നമ്മുടെ മെയിൻ ആള്, നമ്മുടെ മെയിൻ ആള് വേണ്ട ഉണ്ണിയേശു. ഇത് ക്ലിയർ ആണോ എന്ന് എനിക്ക് അറിയത്തില്ല, കാരണം ക്യാമറ ഇച്ചിരി ദൂരെ ആയിരിക്കുന്നത്. അപ്പൊ ഇത് ഇത്ര നമ്മളൊന്ന് അൺബോക്സ് ചെയ്തെന്നുള്ളതേ ഉള്ളൂ. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാം. പിന്നെ ഈ ക്രിസ്മസ് ട്രീ ഒന്ന് അഴിച്ചൊന്ന് സെറ്റ് ആക്കണം. നമുക്കിതെല്ലാം ഒന്ന് എടുത്ത് മാറ്റി വെച്ച് ഇതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്തിട്ട് ക്രിസ്മസ് ട്രീ നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പൊ നമ്മള് പുൽക്കൂടും എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ക്രിസ്മസ് ട്രീ അൺബോക്സ് ചെയ്ത് നോക്കാം. വിഷയമാണ് അൺബോക്സ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇത് അവര് പീസ് ആക്കി വെച്ചേക്കുന്നത്, നമ്മളത് ഫിറ്റ് ചെയ്തെടുക്കണം. നമ്മള് അവരോട് ചോദിച്ച് എല്ലാം ഉണ്ടോ, അപ്പൊ എല്ലാം ഉണ്ടെന്നാ പറഞ്ഞത്. നമ്മൾ അവിടെ വെച്ച് തുറന്നൊന്നും നോക്കിയില്ല, കാരണം രാത്രിയായി, ഒത്തിരി ലേറ്റ് ആയി. നമ്മള് ബൈക്കിലാ പോയത്. അപ്പൊ ഇത് കൊണ്ടുവരാനും ഉള്ള ബുദ്ധിമുട്ടും പിന്നെ അതുപോലെ സമയം പോയ ആ ഒരു തിരക്കിന്റെ പുറത്ത് ജസ്റ്റ് ഒന്ന് നോക്കിയതേ ഉള്ളൂ. ഇത് അതിന്റെ ബേസ് ആണ്.
ഇത് തന്നെ ഉള്ളൂ. ഇതതിന്റെ ബേസ് ആണ്. ബേസിലല്ലേ കാര്യങ്ങൾ തുടങ്ങുന്നത്. അതെ, ബേസ് തന്നെ ഫിറ്റ് ചെയ്തു. നമ്മള് അത് സക്സസ് ആയിട്ടുണ്ട് നമ്മുടെ ബേസ്. ഇനി ഇതിന്റെ മുകളിലോട്ട് വെക്കേണ്ട കാര്യം കൂടെ ഒന്ന് സെറ്റ് ചെയ്താൽ മതി. അതും ഇവിടെ പീസ് ആയിട്ട് ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ടോപ്പ് ഭാഗം. ഇതിനൊക്കെ പൊഴിഞ്ഞു വീടുന്നുണ്ടല്ലോ. ഇതാന്ന് തോന്നുന്നു അതിന്റെ ബേസ് പാർട്ട് വരുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം ജസ്റ്റ്. ഇത് എനിക്ക് തോന്നുന്നു ഇവരിത് ടാഗ് ചെയ്ത് വെച്ചേക്കും. അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ശരിക്കും 5 ഫീറ്റിന്റെയാ നമ്മള് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് പല അളവിന്റെ ഉണ്ട് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു 5 ഫീറ്റ് ഉണ്ടെന്ന് അവര് പറഞ്ഞത്. ഇത് 800 സംതിങ് ആവുന്ന കിടക്കുന്ന വില. പക്ഷെ നമുക്ക് അത്രയൊന്നും ആയില്ല. ഇത് നമ്മളെ 800 സംതിങ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇത് നമ്മൾ വാങ്ങിയപ്പോ അത്ര ആയില്ല. ഇവിടെ ഫിറ്റ് ചെയ്ത് തുടങ്ങി. ഇനി ഇതിന്റെ ഈ ഇത് മുഴുവൻ മുകളിലോട്ട് കിട്ടത്തില്ല. പകുതിയെ കാണാൻ പറ്റത്തുള്ളൂ. നമ്മളിത് ഫുള്ള് സെറ്റ് ചെയ്തിട്ട് കാണിക്കാം എങ്ങനെയുണ്ട്. ഓ, ഇതെല്ലാം നമ്മൾ ഇത് കെട്ട അഴിക്കണ്ട. ഇല്ല, നമ്മള് ഇതിന്റെ ഈ ഇലകളൊക്കെ പ്രത്യേകം ഇങ്ങനെ നമ്മൾ മാറ്റി കൊടുക്കണം. ഇത് ഭയങ്കര കലാബോധത്തോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ് എനിക്ക് തോന്നുന്ന കാര്യം. ഇത് കടയിൽ സെറ്റ് ചെയ്ത് വെച്ചപ്പോ നല്ല രസമുണ്ടായിരുന്നു. അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന അവര് ജസ്റ്റ് മോഡല് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇവിടെ വലിച്ചു മൂത്ത് വരുമ്പോ എങ്ങനെയാന്ന് എനിക്ക് അറിയത്തില്ല. ഇപ്പൊ തന്നെ എന്തോ ഒരു മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നു. ഇത് കെട്ടി വെച്ചിരിക്കുക വേണ്ടോ? ഇത് എനിക്ക് തോന്നുന്നു ഈ ത്രെഡ് അഴിച്ച് മാറ്റണം. അതെ, ഇത് ടോപ്പോ? ഇത് ടോപ്പാ? ഓരോന്നായിട്ട് നമുക്കിത് മൊത്തം ഒന്ന് സെറ്റ് ചെയ്തിട്ട് കാണിക്കാം.